Hello, welcome back to my channel Shabi's Kitchen. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മസാല പൂരിയാണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിനു വേണ്ടിയുള്ള പൂരി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മൈദ. പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴിക്കുന്ന പോലെ കുഴിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ മാവ് റെഡിയായി. പിന്നെ ഇത് 5 മിനിറ്റ് ഒന്ന് വെക്കണം കേട്ടോ, അന്നെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്നെസ് കിട്ടും. അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് വെച്ചാൽ അങ്ങനെ മാവ് റെഡിയായി. പിന്നെ ഇതുപോലൊരു മൂടി എടുത്തിട്ട് നമുക്ക് ശർക്കര വെക്കാം. എന്നിട്ട് പൂരിക്കുള്ളത് മാറ്റിയിട്ട് വെക്കാം. അങ്ങനെ ഓരോന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെക്കുക. ഒരു പാനിൽ എണ്ണ ചൂടാക്കി ഓരോന്ന് ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ട് വറുത്തങ്ങ് എടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് തരണം കേട്ടോ, ഒന്നെങ്കിൽ അതിൻ്റെ ഒരു ക്രിസ്പിയെല്ലാം ഉണ്ടാവും. അങ്ങനെ ഓരോ പൂരിയും അതുപോലെ ചുട്ടെടുക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ പൂരി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി, പിന്നെ 2 അല്ലി മല്ലി, കുറച്ച് മല്ലിനെ മാറ്റി വെച്ചിന്, പിന്നെ 6 അല്ലി വെളുത്തുള്ളി, പിന്നെ ജിഞ്ചർ, പിന്നെ 2 പച്ചമുളക്. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേവിച്ച ഗ്രീൻ ബീൻസ് 4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഗ്രൈൻഡ് ചെയ്യാം. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യണം കേട്ടോ. ഈ പാനിലേക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാല കൂട്ട് പറ്റാതിരിക്കാൻ നമുക്കിത് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ടേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഞാൻ 2 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചാറ്റ് മസാല 1/4 ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ ഞാനിവിടെ 2 വേവിച്ച ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ട് നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ ബീൻസും ഉരുളക്കിഴങ്ങും ഈ കൂട്ടി ചേർക്കുക. അടുത്തതായി ഇതിലേക്ക് പുളിവെള്ളം തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ശർക്കര പുളിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ വെള്ളം ചൂടാക്കി ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്യാം. ഗ്രൈൻഡ് ചെയ്ത് വെച്ച മല്ലിയില ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഞങ്ങളുടെ മസാലക്കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിക്സ്ചറാണ്. അപ്പോൾ നമുക്ക് സേവ് കിട്ടിയില്ല. അപ്പോൾ ഇത്ര സാധനമാണ് നമ്മുടെ മസാലപ്പൂരിക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ